ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മോക്ക് ടെസ്റ്റിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് PSC മുൻ വർഷങ്ങളിൽ നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പറിലെ GK ചോദ്യങ്ങൾ മോക്ക് ടെസ്റ്റ് രൂപത്തിൽ പഠിക്കുകയാണ്. അപ്പോൾ കേരള PSC 2017 നടത്തിയ ചോദ്യപേപ്പറാണ് നമ്മളിന്ന് മോക്ക് ടെസ്റ്റ് രൂപത്തിൽ പഠിക്കാൻ പോകുന്നത്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന് നടത്തിയ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. LDCയും അതുപോലെ തന്നെ വില്ലേജ് അസിസ്റ്റന്റ് ഈ രണ്ട് പോസ്റ്റുകളിലേക്ക് PSC നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇതിൽ 30 GK ചോദ്യങ്ങളും 20 സയൻസ് ചോദ്യങ്ങളും ഉണ്ട്. അങ്ങനെ 50 ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ സാധാരണ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നത് പോലെ ചെയ്യുക. ഏതെങ്കിലും ചോദ്യം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അപ്പോൾ തന്നെ പഠിച്ചു വെക്കുക. അപ്പോൾ നമുക്ക് മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. മോക്ക് ടെസ്റ്റിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കബനി. അപ്പോൾ ഓർത്ത് വെച്ചോളൂ, കേരളത്തിൽ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടൊഴുകുന്ന 3 നദികൾ, അതായത് കബനി, പാമ്പാറ്, ഭവാനി, ഇവയെല്ലാം കാവേരി നദിയുടെ പോഷക നദികളാണ്. കബനി നദിയുടെ മറ്റൊരു പ്രത്യേകത, കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി. രണ്ടാമത്തെ ചോദ്യം, കേരള പിറവി ദിനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി, 1956 നവംബർ 1. ചോദ്യം 3, കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പീഠഭൂമി. നാലാമത്തെ ചോദ്യം നോക്കൂ, കേരള സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ ഇല്ലാതിരുന്ന ഒരു ജില്ല ഏത്? ഈ ചോദ്യം PSC ക്യാൻസൽ ചെയ്തതാണ്. അപ്പം ഞാനിതിന് ചെറുതായിട്ടൊരു മാറ്റം വരുത്തി. കേരള സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ ഇല്ലാതിരുന്ന എന്നതിന് പകരം ഉണ്ടായിരുന്ന എന്നാക്കി മാറ്റി. ഓക്കെ, അപ്പോൾ ചോദ്യം ഇതാണ്, കേരള സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, തിരുവനന്തപുരം. അപ്പോൾ ഓർത്ത് വെച്ചോളാം, 1956 നവംബർ 1 ഐക്യ കേരള രൂപീകരണ സമയത്ത് നിലവിൽ വന്ന 5 ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, കേരളത്തിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എറണാകുളം. അപ്പോൾ ഓർത്ത് വെച്ചോളൂ, കേരളത്തിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ല എന്ന് പറയുന്നത് എറണാകുളമാണ്. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം IST കണക്കാക്കുന്ന രേഖ ഏത്? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം കണക്കാക്കുന്ന രേഖ ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 82.5 ഡിഗ്രി കിഴക്ക്. ഏഴാമത്തെ ചോദ്യം, തെക്കേ ഇന്ത്യയിൽ കാണപ്പെടാത്ത ഒരു ഭൂപ്രകൃതി ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, മരുഭൂമി. അപ്പോൾ ഓർത്ത് വെച്ചോളൂ, തെക്കേ ഇന്ത്യയിൽ കാണപ്പെടാത്ത ഒരു ഭൂപ്രകൃതിയാണ് മരുഭൂമി. ചോദ്യം 8, ഭാരതീയർ പുണ്യനദിയായി കണക്കാക്കുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഗംഗ. ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ കേന്ദ്രഭരണ പ്രദേശം അല്ലാത്തത് ഏത് എന്നായിരുന്നു ചോദ്യം. അപ്പോൾ PSC എന്നത് ക്യാൻസൽ ചെയ്താണ്. കാരണം നമുക്ക് ഇതിനകത്ത് കറക്റ്റ് ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് ആൻസർ പറയാൻ പറ്റാത്തത് കൊണ്ട് ഇത് PSC ക്യാൻസൽ ചെയ്ത ചോദ്യമാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പത്താമത്തെ ചോദ്യം നോക്കൂ,
അർത്ഥശാസ്ത്രത്തിന്റെ കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചാണക്യൻ. ഓർത്തു വെച്ചുള്ള അർത്ഥശാസ്ത്രത്തിന്റെ കർത്താവ് ചാണക്യൻ. 11ാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 1857. 12ാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ഭൂപടം തയ്യാറാക്കിയത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, റാഡ്ക്ലിഫ്. അപ്പോൾ ഓർത്ത് വെച്ചോളൂ, സ്വതന്ത്ര ഇന്ത്യയുടെ ഭൂപടം തയ്യാറാക്കിയത് റാഡ്ക്ലിഫ് ആണ്. 13ാമത്തെ ചോദ്യം നോക്കൂ, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് പദ്ധതി ഉണ്ടാക്കിയത് ആര്? ഉത്തരം ഓപ്ഷൻ എ ആണ്, VP മേനോൻ. അപ്പോൾ ഓർത്ത് വെച്ചോളൂ, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് പദ്ധതി ഉണ്ടാക്കിയത് VP മേനോനാണ്. 14ാമത്തെ ചോദ്യം, കേരളത്തിൽ വാഗൺ ട്രാജഡി നടന്ന സ്ഥലം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, തിരൂര്. അപ്പോൾ ഓർത്ത് വെച്ചോളൂ, കേരളത്തിൽ വാഗൺ ട്രാജഡി നടന്ന സ്ഥലമാണ് തിരൂര്. 15ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പേര്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ചേരിചേരാ നയം. അപ്പൊ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പേരാണ് ചേരിചേരാ നയം. 16ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ട് വികസിപ്പിക്കാൻ ശ്രമിച്ച മേഖല ഏത്? ഇന്ത്യയിലെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ട് വികസിപ്പിക്കാൻ ശ്രമിച്ച മേഖല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കൃഷി. ചോദ്യം 17, റിസർവ് ബാങ്കിന്റെ ചുമതലകളിൽ പെടാത്തത് ഏത്? റിസർവ് ബാങ്കിന്റെ ചുമതലകളിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കാർഷിക വായ്പകൾ. ഓർത്തു വെച്ചുള്ള റിസർവ് ബാങ്കിന്റെ ചുമതലകളിൽ പെടാത്തത് തന്നിരിക്കുന്നതിൽ കാർഷിക വായ്പകൾ. 18ാമത്തെ ചോദ്യം, ജനങ്ങളിൽ സമ്പാദ്യശീലവും പരസ്പര സഹകരണവും വളർത്തുന്ന പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മൈക്രോ ഫിനാൻസ്. ഓർത്തു വെച്ചുള്ള ജനങ്ങളിൽ സമ്പാദ്യശീലവും പരസ്പര സഹകരണവും വളർത്തുന്ന പദ്ധതിയാണ് മൈക്രോ ഫിനാൻസ്. അപ്പോൾ കുടുംബശ്രീയും അതുപോലെ പുരുഷ സഹായ സംഘങ്ങളുമെല്ലാം മൈക്രോ ഫിനാൻസിന് ഉദാഹരണങ്ങളാണ്. ചോദ്യം 19, ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഒറ്റ വിക്ഷേപണത്തിൽ 20 ഉപഗ്രഹങ്ങൾ വരെ അയക്കാൻ കഴിയുന്ന റോക്കറ്റ് ഏത്? ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഒറ്റ വിക്ഷേപണത്തിൽ 20 ഉപഗ്രഹങ്ങൾ വരെ അയക്കാൻ കഴിയുന്ന റോക്കറ്റ് ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, PSLV C-34. PSLV C-34. ഓപ്ഷനിലെ തന്നിരിക്കുന്ന ബാക്കി 3 എണ്ണവും, അതായത് കാർട്ടോസാറ്റ്, ആര്യഭട്ട, ഇൻസാറ്റ്, ഇതെല്ലാം ഉപഗ്രഹങ്ങളാണ്. ഇവിടെ PSLV മാത്രമേ എന്തുള്ളൂ, റോക്കറ്റ് ഉള്ളൂ എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെക്കുക. 20ാമത്തെ ചോദ്യം നോക്കൂ, സഞ്ചാര സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മൗലിക അവകാശങ്ങൾ. അപ്പൊ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മൗലിക അവകാശങ്ങളിൽ പെടുന്നതാണ്. 21ാമത്തെ ചോദ്യം, വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളിൽ ഒട്ടിക്കേണ്ട കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ മൂല്യം എത്ര?
വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളിൽ ഒട്ടിക്കേണ്ട കോർട്ട് ഫീ സ്റ്റാമ്പിന്റെ മൂല്യം എത്ര? ഉത്തരം ഓപ്ഷൻ എ ആണ് 10 രൂപ. 22ാമത്തെ ചോദ്യം നോക്കൂ. ഇപ്പോഴത്തെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആര്? ഉത്തരം ഓപ്ഷൻ സി വിശ്വാസ് മേത്തയാണ് ഇപ്പോഴത്തെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ. 23ാമത്തെ ചോദ്യം നോക്കൂ. സ്ത്രീകൾക്കെതിരെ വീടിനകത്തുള്ള അക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള നിയമം ഏത്? സ്ത്രീകൾക്കെതിരെ വീടിനകത്തുള്ള അക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള നിയമം ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ് ഗാർഹിക പീഡന നിരോധന നിയമം. 24ാമത്തെ ചോദ്യം നോക്കൂ. മൊബൈൽ ഫോണിൽ മറ്റൊരാളെ വിളിച്ച് അസഭ്യം പറയുന്നു. ഇത് ഏത് നിയമപ്രകാരം കുറ്റകരമാണ്? ഉത്തരം ഓപ്ഷൻ ഡി സൈബർ നിയമം. അപ്പോൾ മൊബൈൽ ഫോണിൽ മറ്റൊരാളെ വിളിച്ച് നമ്മൾ അസഭ്യം പറയുകയാണെങ്കിൽ അത് സൈബർ നിയമപ്രകാരം കുറ്റകരമാണ്. 25ാമത്തെ ചോദ്യം. ഇൻഡിക്ക എന്ന യാത്രാ വിവരണം എഴുതിയ ഗ്രീക്ക് സഞ്ചാരി ആര്? ഉത്തരം ഓപ്ഷൻ എ ആണ് മെഗസ്തനീസ്. 26ാമത്തെ ചോദ്യം. അടുത്തയിടെ അന്തരിച്ച ബോക്സിംഗ് ഇതിഹാസം. അപ്പൊ ഈ എക്സാം നടന്നത് 2017 അപ്പൊ ആ 2017 തൊട്ട് മുന്നേ മരിച്ചുപോയ ബോക്സിംഗ് ഇതിഹാസം ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ് മുഹമ്മദ് അലി. അപ്പൊ ഇതില് ബോക്സിംഗ് ഇതിഹാസം എന്ന് പറയുന്നത് 2 ആളുകളാണുള്ളത്. മൈക്ക് ടൈസൺ ഒരാള്, പിന്നെ മുഹമ്മദ് അലിയും. ഇതിൽ മൈക്ക് ടൈസൺ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. മുഹമ്മദ് അലി 2016 മരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് മുഹമ്മദ് അലി ആണ് നമ്മുടെ ആൻസർ. പിന്നെ തന്നിരിക്കുന്ന ഓപ്ഷനിലെ പെലെ നമുക്കറിയാം, വിഖ്യാത ബ്രസീലിയൻ ഫുട്ബോളറാണ് പെലെ. ഹാൻസി ക്രോണിയ ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആയിരുന്നു ഹാൻസി ക്രോണിയ. അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ ഇവിടെ ഉത്തരം മുഹമ്മദ് അലി. 27ാമത്തെ ചോദ്യം നോക്കൂ. കൈലാഷ് സത്യാർത്ഥി, മലാല യൂസഫ്സായ് എന്നിവരുടെ പ്രവർത്തന മേഖലകളിൽ പൊതുവായത് ഏത്? കൈലാഷ് സത്യാർത്ഥി, മലാല യൂസഫ്സായ് എന്നിവരുടെ പ്രവർത്തന മേഖലകളിൽ പൊതുവായത് ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ് അവകാശങ്ങൾ. 28ാമത്തെ ചോദ്യം നോക്കൂ. ശാസ്ത്രരംഗത്ത് പ്രഗത്ഭനായിരുന്ന മുൻ ഇന്ത്യൻ രാഷ്ട്രപതി ആര്? ഉത്തരം ഓപ്ഷൻ ഡി ആണ് ഡോക്ടർ APJ അബ്ദുൽ കലാം. 29ാമത്തെ ചോദ്യം നോക്കൂ. കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ ഡൽഹി ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ് അലാവുദ്ദീൻ ഖിൽജി. അപ്പോൾ കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ ഡൽഹി ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജി. 30ാമത്തെ ചോദ്യം. അക്ബർ രൂപം കൊടുത്ത മതം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ് ദിൻ ഇലാഹി. അക്ബർ രൂപം കൊടുത്ത മതമാണ് ദിൻ ഇലാഹി. ഇനിയുള്ള 20 ചോദ്യങ്ങൾ സയൻസ് ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതൊരു LDC എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ മോക്ക് ടെസ്റ്റ് ആക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ 20 ചോദ്യങ്ങൾ സയൻസിൽ നിന്നുണ്ട്. അപ്പോൾ സയൻസ് ചോദ്യങ്ങൾ LDCക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ സയൻസ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ 10th പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സയൻസ് ടോപ്പിക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അത് തന്നെയായിരിക്കും നമ്മുടെ LDC എക്സാമിൻ്റെ ഒക്കെ സിലബസ്. അതിൽ ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് 31ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരാറ്റത്തിലെ K ഷെല്ലിൽ അടങ്ങിയിരിക്കുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ എ ആണ് 2. ഓക്കെ, അപ്പോൾ ഈ ഓപ്ഷനുകൾ നോക്കൂ, നിങ്ങൾ കറക്റ്റ് ഓർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം 4 ഷെല്ലുകൾ K, L, M, N. ഓപ്ഷനുകൾ നോക്കൂ. K ഷെല്ലിൽ അടങ്ങിയിരിക്കുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ്. ഓക്കെ, L ഷെല്ല് 8, M ഷെല്ല് 18, N ഷെല്ല് 32. ആ കറക്റ്റ് ഓർഡർ തന്നെ 2, 8, 18, 32 കറക്റ്റ് ഓർഡറിൽ കൊടുത്തിരിക്കുന്നു. 32ാമത്തെ ചോദ്യം. അലൂമിനിയത്തിന്റെ അയിര് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ബോക്സൈറ്റ്. അപ്പോൾ എപ്പോഴും ഈ അലൂമിനിയത്തിൻ്റെയും അതുപോലെ ഇരുമ്പിൻ്റെയും അയിരുകളാണ് നമ്മളോട് ചോദിക്കാറുള്ളത്. അപ്പോൾ അലൂമിനിയത്തിൻ്റെ അയിര് ഇവിടെ ബോക്സൈറ്റ്. 33ാമത്തെ ചോദ്യം നോക്കൂ. ലോഹങ്ങൾ അലോഹങ്ങൾ എന്ന് മൂലകങ്ങളെ തരം തിരിച്ച് വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ് ആൻഡോയിൻ ലാവോസിയെ. അപ്പോൾ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും മൂലകങ്ങളെ തരംതിരിച്ച ശാസ്ത്രജ്ഞനാണ് ആൻഡോയിൻ ലാവോസിയെ. 34ാമത്തെ ചോദ്യം. ജലത്തിന്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ എത്ര ഡിഗ്രി സെൽഷ്യസിൽ ആണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ് 4 ഡിഗ്രി സെൽഷ്യസ്. PSC ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്. ജലത്തിന്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ എത്ര ഡിഗ്രി സെൽഷ്യസിലാണെന്ന് ചോദിച്ചാൽ 4 ഡിഗ്രി സെൽഷ്യസ്. 35ാമത്തെ ചോദ്യം. അജിനാമോട്ടോ എന്ന രുചിവർദ്ധക വസ്തുവിന്റെ ശരിയായ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ ആണ് മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ്. 36ാമത്തെ ചോദ്യം നോക്കൂ. ഒരു ഉപകരണത്തിന്റെ പവർ പ്രസ്താവിക്കുന്നതിന് ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ് വാട്ട്. അപ്പോൾ ഓർത്ത് വെച്ചുകൊള്ളുക, ഒരു ഉപകരണത്തിന്റെ പവറിന്റെ യൂണിറ്റ് വാട്ട് ആണ്. ന്യൂട്ടൺ എന്ന് പറയുന്നത് നമുക്കറിയാം ബലത്തിന്റെ യൂണിറ്റ് ആണ്. ജൂൾ എന്ന് പറയുന്നത് ഊർജം അല്ലെങ്കിൽ പ്രവൃത്തിയുടെ യൂണിറ്റുമാണ്. അപ്പോൾ ഇവിടെ പവറിന്റെ യൂണിറ്റ് ആണ് വാട്ട്. 37ാമത്തെ ചോദ്യം നോക്കൂ. സൂര്യനിൽ നടക്കുന്ന ഊർജ പ്രവർത്തനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. ഓർത്ത് വെച്ചുകൂടെ, സൂര്യനിലും അതുപോലെ തന്നെ നക്ഷത്രങ്ങളിലും നടക്കുന്ന ഊർജ പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. ഹൈഡ്രജൻ യോജിച്ച് ഹീലിയമായിട്ട് മാറുക ന്യൂക്ലിയർ ഫ്യൂഷനാണ്. 38ാമത്തെ ചോദ്യം നോക്കൂ. ഏറ്റവും ഉയർന്ന താപനിലയിലുള്ള നക്ഷത്രങ്ങൾ ഏത് നിറത്തിൽ കാണപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ് നീല. അപ്പോൾ ഏറ്റവും ഉയർന്ന താപനിലയിലുള്ള നക്ഷത്രങ്ങൾ നീല നിറത്തിൽ കാണപ്പെടുന്നു. 39ാമത്തെ ചോദ്യം. ഒരു ദ്രാവകത്തിൽ മുങ്ങിയിരിക്കുന്ന വസ്തുക്കൾക്ക് ഭാരക്കുറവ് തോന്നാനുള്ള കാരണം? ഉത്തരം ഓപ്ഷൻ സി ആണ് പ്ലവക്ഷമ ബലം. 40ാമത്തെ ചോദ്യം. രാത്രി കാലങ്ങളിൽ ശത്രുവിന്റെ നീക്കങ്ങൾ അറിയാൻ സൈനികർ പ്രത്യേകതരം കണ്ണടകൾ ഉപയോഗിക്കുന്നുണ്ട്. ഏത് തരം വികിരണമാണ് ഇതിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? രാത്രി കാലങ്ങളിൽ ശത്രുവിന്റെ നീക്കങ്ങൾ അറിയാൻ സൈനികർ പ്രത്യേകതരം കണ്ണടകൾ ഉപയോഗിക്കുന്നുണ്ട്. ഏത് തരം വികിരണമാണ് ഇതിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ് ഇൻഫ്രാറെഡ് വികിരണങ്ങൾ. 41ാമത്തെ ചോദ്യം.
മനുഷ്യരുടെ ക്രോമസോം സംഖ്യ എത്ര? ഉത്തരം ഓപ്ഷൻ ബി ആണ് 46 എണ്ണം. അപ്പൊ 46 എണ്ണം അല്ലെങ്കിൽ 23 ജോഡി, അതാണ് മനുഷ്യരുടെ ക്രോമസോം സംഖ്യ. ചോദ്യം 42. ശാസ്ത്രീയമായി മുയലുകളെ വളർത്തൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ആണ് ക്യൂണിക്കൾച്ചർ. അപ്പോൾ ശാസ്ത്രീയമായി മുയലുകളെ വളർത്തൽ ക്യൂണിക്കൾച്ചർ. 43. ചോദ്യം. മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ MBG സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ് കോഴിക്കോട്. ഓർത്തു വെച്ചോളാം, മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ കോഴിക്കോട് ജില്ലയിലാണ്. 44. ചോദ്യം. താഴെ കൊടുത്തവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ് കോളറ. 45. ചോദ്യം. ലോക പ്രമേഹ ദിനം ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഓപ്ഷൻ ഡി നവംബർ 14. ഇത് PSCയുടെ ആവർത്തന ചോദ്യമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓർത്തു വെക്കാം, ശിശുദിനം നവംബർ 14-നാണ്, ചിൽഡ്രൻസ് ഡേ നവംബർ 14. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മിഠായിയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ലോക പ്രമേഹ ദിനം എന്നാണ് നവംബർ 14. ചോദ്യം 46. താഴെ കൊടുത്തവയിൽ വംശനാശം സംഭവിച്ച ജീവി ഇനം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ് ക്വാഗ. ഓപ്ഷൻ എ ക്വാഗയാണ് കറക്റ്റ് ഉത്തരം. ക്വാഗ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുഖം, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പകുതി, ഇതൊക്കെ സീബ്രയുടേതിന് സമാനമായിരുന്നു. ബാക്കി ശരീരം കുതിരയുടേത് പോലെയും ഇങ്ങനെയുള്ളൊരു ജീവിയായിരുന്നു ക്വാഗ. ഇത് ദക്ഷിണാഫ്രിക്കയിലൊക്കെ ആയിരുന്നു മുമ്പ് കണ്ടിരുന്നത്. അപ്പോൾ 1883 യൂറോപ്പിലെ മൃഗശാലയിൽ ഉണ്ടായിരുന്ന അവസാന ക്വാഗയും ചത്തുപോയി. അതോടുകൂടി ഇത് വംശനാശം സംഭവിച്ചു. 47. ചോദ്യം നോക്കൂ. ഡോട്ട്സ് എന്ന ചികിത്സാ സംവിധാനം ഏത് രോഗ ചികിത്സയ്ക്കുള്ളതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ് ക്ഷയം. നമ്മളെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറുകളിലെല്ലാം ഡോട്ട്സിനെ കുറിച്ചൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ചോദിക്കാറില്ല. ചോദ്യം 48. കേരളത്തിലെ നാഷണൽ പാർക്കുകൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ് പേപ്പാറ. അപ്പോൾ ഈ പേപ്പാറ എന്ന് പറയുന്നത് വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ്. പേപ്പാറ തിരുവനന്തപുരം ജില്ലയിലാണ്. 49. ചോദ്യം. രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ തോത് എത്ര? ഉത്തരം ഓപ്ഷൻ എ ആണ് 9 മുതൽ 11 mg/100 ml. 50. ചോദ്യം നമ്മളെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ് ഗ്രെലിൻ. അപ്പോൾ ഓർത്ത് വെച്ചോണേ, തെറ്റിക്കാൻ സാധ്യതയുള്ളതാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്രെലിൻ. ഹങ്കർ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് ഗ്രെലിൻ. അതുപോലെ വയറ് നിറഞ്ഞു എന്ന തോന്നലുണ്ടാക്കുന്ന ഹോർമോണാണ് ഗ്രെലിനും അതുപോലെ തന്നെ ലെപ്റ്റിനും. ഗ്രെലിനും ലെപ്റ്റിനും വയറ് നിറഞ്ഞു എന്ന തോന്നലുണ്ടാക്കുന്ന ഹോർമോണുകളാണ്.
അപ്പോൾ ഇവിടെ ഒന്ന് ഓർത്ത് വെക്കുക, ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്രലിൻ. ഹങ്കർ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് ഗ്രലിൻ. ഗ്രലിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണെന്ന് ചോദിച്ചാൽ ചെറുകുടലിലെ അന്തസ്രാവി ഗ്രന്ഥിയാണ് ഗ്രലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ മറ്റൊരു 50 മുൻവർഷ ചോദ്യങ്ങൾ കൂടി പഠിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളൊക്കെ ഉപകാരപ്രദമാവും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.